ഹലോ, ഓഫീസിലേക്ക് തിരിച്ചു കയറുന്നവരുടെ പട്ടികയിൽ നീയും ഉണ്ടെന്ന് അറിഞ്ഞു. കൺഗ്രാറ്റ്സ് പറയാൻ വേണ്ടി വിളിച്ചതാ. താങ്ക്സ് ശിവാനി. നിനക്കിത്തിരി എതിർപ്പ് കാണുന്ന എനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യണം, സഹിച്ചല്ലേ പറ്റൂ. എല്ലാവരുടെയും മുമ്പിൽ നല്ല കുട്ടി ചമയം നിന്നാൽ ഇങ്ങനൊരു കുഴപ്പമുണ്ട്. മനസ്സിലുള്ളതൊന്നും വിളിച്ചു പറയാൻ പറ്റില്ല. നല്ല കുട്ടിയായി ജീവിക്കാൻ ഞാൻ എന്നെ കൊണ്ട് ആവുന്ന പോലെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്നെ അടിച്ചമർത്താനാണ് എല്ലാവരുടെയും ശ്രമം. ഏട്ടനും കാവ്യച്ചിയും അച്ഛമ്മയൊക്കെ പറയുന്നത് ഞാൻ സഹിച്ചുവെന്നിരിക്കും, പക്ഷേ നീ പറയുന്നത് വായും പൊത്തി കേട്ട് നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല. അയ്യോ, കേട്ട് നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നീയല്ലേ എന്നെ വിളിച്ചത്. നീ ഇതിനെ കട്ടിയതോ? ഞാൻ വിളിച്ചത് എന്റെ മര്യാദ. പക്ഷെ നീ ഒന്നോർത്തോ, നാളെ മുതൽ ഞാനും ഓഫീസിലുണ്ട്, നിന്നേക്കാൾ ഉയർന്ന പോസ്റ്റിൽ. എന്നെ പരിഹസിക്കുന്നതിനൊക്കെ നീ അനുഭവിക്കും. ഞാനെന്തിനാ നിന്നെ ഭയക്കുന്നത്? ഏൽപ്പിക്കുന്ന ജോലി കൃത്യമായിട്ട് ചെയ്യാത്തവര് പേടിച്ചാ പോരെ? അതെ, നിന്നെ കൊണ്ട് കൃത്യമായി ജോലി ചെയ്യിപ്പിക്കുന്നുണ്ട് ഞാൻ. ഉദ്ദേശിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായി നടത്തിയെടുക്കുക നിന്റെ ചേച്ചി. പക്ഷേ എന്റെ കൺമുന്നിൽ സിദ്ധുവുമായി അഴിഞ്ഞാടാന്നുള്ളത് നിന്റെ തോന്നൽ മാത്രം. സമ്മതിക്കില്ല ഞാൻ. അയ്യോ, അതെന്താ? ഞങ്ങളെ വിവാഹം കഴിപ്പിക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നല്ല നീ ഇതുവരെ പറഞ്ഞത്. ഇപ്പെന്താ വീണ്ടും മനസ്സ് മാറിയോ? എന്റെ മനസ്സിൽ എന്താണെന്ന് നീ കാണാൻ പോകുന്നേ ഉള്ളൂ. ശരി, ഞാൻ കണ്ടോളാം. പിന്നെ കാവ്യച്ചി ഉദ്ദേശിച്ചതൊക്കെ നടത്തിയെടുക്കുവാണെന്ന് നീ പറഞ്ഞല്ലോ. അതെ, കാവ്യച്ചിയുടെ അനിയത്തി തന്നെ. വിചാരിക്കുന്നതൊക്കെ ഞാനും നടപ്പിലാക്കും. നമുക്ക് കാണാം. നാളെ തന്നെ കാണാം. ഫോൺ വെച്ചോട്ടെ. ഹലോ, ഹലോ, വെച്ചിട്ട് പോയോ? ആരെ മനസ്സ് നിറഞ്ഞൊന്ന് വെല്ലുവിളിക്കാൻ പോലും പറ്റാതായി. സാരമില്ല ശിവാനി, ഒരു കണക്കിന് ആലോചിച്ച വെല്ലുവിളിക്കാതെ പണി കൊടുക്കുന്നതാ നല്ലത്. ഇത്രയും ദേഷ്യപ്പെട്ട് പോലും അവളോട് സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നാ എനിക്ക് തോന്നുന്നത്. ഒരു കുഴപ്പമില്ല, എന്തായാലും ഏട്ടനും കാവിക്കും എന്നെ സംശയമുണ്ട്. അളമുട്ടിയാൽ ഞാനും തിരിച്ചു കൊത്തും, പ്രത്യേകിച്ച് സിദ്ധുവിന്റെ കാര്യത്തിൽ. എന്തൊക്കെയായാലും ഈശ്വരമഠം കുടുംബത്തിലെ അംഗമെന്ന നിലയിൽ ഓഫീസിൽ എനിക്കൊരു പവർ ഉണ്ടാവും. അതുപയോഗിച്ച് കീർത്തിയ ചവിട്ടി അരയ്ക്കും ഞാൻ. നീ ആദ്യം ഓഫീസിൽ നിന്റെ അധികാരം സ്ഥാപിച്ചെടുക്കണം, എന്നിട്ട് വേണം എനിക്കും ഇന്ദിരാന്റിക്കും ഒക്കെ അവിടെ വന്നൊന്ന് വെലസാൻ. ഞാൻ മുറി വന്ന് നോക്കിയപ്പോഴേ നീ ആരോടോ ഫോണിൽ സംസാരിക്കായിരുന്നു, അതുകൊണ്ട് ഞാനിങ്ങ് തിരിച്ചു പോന്നു. നിന്റെ തിരക്കൊക്കെ കഴിഞ്ഞ മോളെ. അച്ഛമ്മേ, നാളെ ഓഫീസില് എല്ലാ സോണൽ മാനേജർമാരുടെയും നമ്മുടെ സ്റ്റാഫ്സിന്റെ ഒക്കെ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അച്ഛമ്മ എന്റെ കൂടെ വരണം. ഞാൻ ഇനി ഓഫീസിലേക്ക് ഇല്ല മോളെ, ഒരായസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒക്കെ ചെയ്തു. ഇനി പുതിയ തലമുറയുടെ കാലമാണ്, ഇവിടെ ഇരുന്ന് എന്നെ കൊണ്ടാവുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തരാൻ എനിക്ക് പറ്റും. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. നാളെ ഒരു ദിവസത്തേക്ക് അച്ഛമ്മ എന്റെ കൂടെ വരണം, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വയ്ക്കോളാം. അതെന്തിനാ? നിനക്ക് ജോലി കിട്ടിയത് മറ്റേതെങ്കിലും സ്ഥാപനത്തിലായിരുന്നെങ്കിൽ നീ എന്നെ കൂട്ടിന് വിളിക്കുമായിരുന്നു. അതല്ല അച്ഛമ്മേ, നാളെ ഞാൻ ഓഫീസിൽ കയറി ചെന്ന് ഇനി മുതൽ അച്ഛമ്മയുടെ സ്ഥാനത്ത് ഞാനാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കൂ? നീ ഒന്നും പറയേണ്ടി വരില്ല മോളെ. നീ ചെല്ലുന്നതിന് മുമ്പ് സിദ്ധു എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിക്കൊള്ളും. നിന്റെ സ്ഥാനം എന്താണെന്ന് അവനെല്ലാവരെയും ബോധ്യപ്പെടുത്തിക്കൊള്ളും. പോരാത്തതിന് ശിവയൻ നിന്റെ അനിയത്തിയൊക്കെ ഇല്ലേ അവിടെ. എന്നാലും അച്ഛമ്മ കൂടെയുള്ളതിന്റെ ഒരു ബലം മറ്റാരെ കൊണ്ടും എനിക്ക് കിട്ടില്ല. എനിക്കൊരു സപ്പോർട്ടിന് വേണ്ടി എന്റെ കൂടെ വരണം പ്ലീസ്. നിനക്ക് ആരുടെയെങ്കിലും പിന്തുണ കൂടിയേ തീരുമെന്ന് നിർബന്ധമാണെങ്കിൽ നീ കണ്ണനെ വിളിച്ചോണ്ട് പോ. നമ്മുടെ സ്ഥാപനങ്ങള് അങ്ങനെയെങ്കിലും അവനൊന്ന് കാണട്ടെ. കണ്ണേട്ടെ, വന്നിട്ട് ഒരു കാര്യവുമില്ല. ചില കടുത്ത തീരുമാനങ്ങളിൽ എനിക്ക് അച്ഛമ്മയുടെ കൂട്ടാ വേണ്ടത്. നാളെ തന്നെ. എന്ത് കടുത്ത തീരുമാനമാ നീ എടുക്കാൻ പോകുന്നത്? പറമോളെ. ശിവാനിയുടെ പോസ്റ്റിംഗിന്റെ കാര്യത്തിൽ
ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അറിയുമ്പോ അവള് പൊട്ടിത്തെറിച്ചെന്നിരിക്കും. അച്ഛമ്മ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അവളെ എളുപ്പം കൈകാര്യം ചെയ്യാൻ പറ്റും. ശിവാനിക്ക് നേർവഴി കാണിക്കാൻ നിന്നെ ചുമതലപ്പെടുത്തിയത് ഞാനാ. നിന്റെ എന്ത് തീരുമാനത്തിനും എന്റെ പിന്തുണയുണ്ട്. അവളെന്നെ അനുസരിച്ചില്ലെങ്കിലും അനുസരിപ്പിക്കണം. സാമം ദാനം ഭേദം ദണ്ണം ഏത് മാർഗവും നിനക്ക് സ്വീകരിക്കാം. എന്നിട്ടും അനുസരിച്ചില്ലെങ്കിൽ ഈശ്വര മഠത്തിൽ ഒരവകാശവും വേണ്ടെന്ന് എഴുതി തരാൻ പറയാവുള്ളൂ. അവളെ ജോലിക്കെടുക്കുന്ന കാര്യത്തിൽ എന്താ നിന്റെ തീരുമാനം എന്ന് പറ. അത് ഞാൻ തന്നെ അവളെ അറിയിച്ചോളാം. പറ മോളെ, അവൾക്ക് നീ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന എന്ത് ജോലിയാ? ശിവാനി അച്ഛമ്മയുടെ മുറിയിലേക്ക് പോയിട്ട് കുറെ നേരമായല്ലോ. എന്താണാവോ ഇത്രയും വലിയ ഡിസ്കഷൻ? മിക്കവാറും കമ്പനിയിലെ ഏതെങ്കിലും ചുമതല ഏൽപ്പിക്കാനാവും വിളിപ്പിച്ചത്. ഞാനെന്തായാലും പെട്ടു. വല്ലതും തഴയുന്ന ഡിപ്പാർട്ട്മെന്റ് ഏതെങ്കിലും ശിവാനിക്ക് കിട്ടിയാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. കാവ്യ ഇടപെട്ട് തുടങ്ങിയില്ലേ, ഇനി തടയുന്ന കാര്യമൊക്കെ ബുദ്ധിമുട്ടാവും. എന്നാരാ പറഞ്ഞത്? എറിയാൻ അറിയാവുന്നവരുടെ കയ്യിൽ വടി കിട്ടിയാലേ ലക്ഷ്യത്തിൽ തന്നെ കൊള്ളും. കാവ്യയും അവളുടെ കിങ്കരന്മാരും ഒന്നും അറിയാതെ ക്യാഷ് നമ്മുടെ അക്കൗണ്ടിൽ എത്തും. ഓഫീസിൽ നിന്ന് ഇനി പണം എഴുതിയെടുക്കാൻ പറ്റില്ല പോലും. ഒന്നും എഴുതാതെ തന്നെ ഇന്ദിരാബായിയുടെ അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ ഒഴുകി വരുന്നതേ അവൾക്ക് അറിയില്ല. അവളുടെ കളരിയിലല്ല ഇന്ദിര അഭ്യാസം പഠിച്ചത്. ഇത് ജനസ് വേറെയാണെന്ന് വൈകാതെ അവൾ അറിഞ്ഞോളൂ. ഇതിൽ പരം ഒരു അപമാനം എന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവാനില്ല. എന്തു പറ്റി മോളെ? ആ നശിച്ചവൾ എനിക്ക് വിധിച്ചത് വെറും ജൂനിയർ മാനേജർ പോസ്റ്റാ. ജൂനിയർ മാനേജറോ? അതെ, ഞാൻ ഫ്രഷർ ആണ് അത്രേ. നാളെ രാവിലെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും എടുത്ത് ഒരു കോമൺ ഗേളിനെ പോലെ ഓഫീസിൽ ഹാജരാകാൻ. എന്നെ മാഡം എന്ന് വിളിച്ച് ബഹുമാനിച്ചവരൊക്കെ നാളെ എന്നെ പുച്ഛത്തോടെ കാണൂ. അത് നേര. ഓരോരുത്തരുടെ അടുത്ത് എന്തുമാത്രം തട്ടിക്കയറിയിട്ടുണ്ട് നീ. ഇനി എല്ലാവരും കളിയാക്കി ചിരിക്കും. എന്തായാലും കാവ്യ ഇവളെ സ്വീപ്പർ ആക്കാഞ്ഞത് ഭാഗ്യം. അപ്പോഴിനി ജൂനിയർ മാനേജറുടെ സാലറിയേ നിനക്ക് കിട്ടൂ. പിസ കഴിച്ചതിന്റെ ടിപ്പ് കൊടുക്കാനെങ്കിലും തികയോ മോളെ? കൊല്ലം ഞാൻ അവളെ, എന്നിട്ട് ജയിലിൽ പോയി കിടക്കും. ഇതെല്ലാം ഭേദം അതാ. ഇതിനകം ഞാനും നീതവും കൂടി അവളെ ഇവിടെ നിറക്കിയനെ. നീയാണ് അതിന് തടസ്സം നിന്നത്. ഞാനോ? അതെ, നീ തടസ്സം നിന്നത് മനഃപൂർവ്വമാണെന്ന് ഞാൻ പറയില്ല. നല്ലവളെന്ന് നടിച്ചുള്ള നിന്റെ അഭിനയമാണ് ചില കടുത്ത തീരുമാനങ്ങളിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിച്ചത്. എന്റെ അഭിനയം ഒന്നിനും തടസ്സമാകണ്ട. ആർക്കും എന്നെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇനി നല്ല കുട്ടിയായി നടിച്ച് ജീവിക്കുന്നതിൽ അർത്ഥമില്ല. കാവ്യ ഇവിടുന്ന് ഇറക്കാൻ വേണ്ടി ഞാൻ കോംപ്രമൈസിന് തയ്യാറാ. വാക്കാണോ? അതെ. എങ്കില് ഏട്ടന്റെയും അച്ഛമ്മയുടെയും പ്രീതി പിടിച്ചു പറ്റാനുള്ള ശ്രമം തുടർന്നോളൂ. അവരുടെയൊക്കെ മുമ്പിൽ നല്ല കുട്ടിയാവാൻ നാളെ ജൂനിയർ മാനേജർ പോസ്റ്റിൽ ജോയിനും ചെയ്തു. അച്ചടക്കത്തോടെ ഓഫീസിൽ പെരുമാറുകയും വേണം. പക്ഷേ എന്നെ കൊണ്ടതിന് പറ്റുമോ? നാണം കേട്ട് ഞാൻ എങ്ങനെ ഓഫീസിൽ ജോലി ചെയ്യും? നിന്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം മോളെ. പക്ഷേ എല്ലാ കഷ്ടപ്പാടും ഒരു ദിവസത്തേക്ക് സഹിച്ചാ മതി മോളെ. അതെന്താ? നാളെ സൂര്യാസ്തമയത്തിന് മുമ്പ് കാവ്യ ഈശ്വരമഠം വിട്ടു പോകും എന്നേക്കുമായി. എല്ലാം കലങ്ങി തെളിഞ്ഞു കഴിഞ്ഞ് നീ ആഗ്രഹിക്കുന്ന പോസ്റ്റിൽ ഓഫീസിൽ മഹാറാണിയായി നീ വാഴും. നിന്നെ വാഴിക്കൂ ഈ അമ്മ. എങ്ങനെ? അതൊന്നും ഇപ്പൊ നീ അറിയണ്ട. മറ്റന്നാൾ എല്ലാത്തിനും കണക്ക് ചോദിക്കുന്നു മനസ്സിൽ കുറിച്ചിട്ട് അപമാനം സഹിച്ച് നാളെ ഒരു ദിവസം ജൂനിയർ മാനേജറായിട്ട് പിടിച്ചു നിൽക്ക്. ശരി, എങ്കിൽ പോയി കിടന്നു. നാളെ നേരത്തെ എഴുന്നേറ്റ് റെഡിയാവേണ്ടതല്ലേ. ചെല്ലെ.
നിന്റെ പ്രഗ്നൻസി ഫേക്ക് ആണെന്ന് കരുതി നമ്മുടെ മേൽ പിടിമുറുക്കുന്നവർക്ക് മുന്നിൽ അടുത്ത ബോംബ് നാളെ പൊട്ടട്ടെ. ഈശ്വരമഠം കുലുങ്ങി വിറയ്ക്കട്ടെ. ആ ആഘാതത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് സ്വന്തം ജീവിതം കണ്ടെടുത്ത് കാവ്യ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടട്ടെ. ഇന്ന് ഏട്ടനും ഓഫീസിലേക്ക് ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഒപ്പം വരാന്ന് കരുതി. എന്തിന്? ഓഫീസിലെ ഒരു സാധാരണ എംപ്ലോയി ആയിട്ടാ നീ ഇന്ന് ജോയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ച് ജോലിക്ക് പോയാ മതി. പബ്ലിക് ട്രാൻസ്പോർട്ടോ? ഞാൻ ഈശ്വരമഠം കുടുംബത്തിലെ അംഗമാ. ഒരു ഓട്ടോറിക്ഷയിൽ ചെന്ന് ഇറങ്ങിയാ എനിക്ക് റെസ്പെക്ട് കിട്ടുമോ? അത്തരം ഒരു റെസ്പെക്ടും നീ ഇനി ഓഫീസിൽ പ്രതീക്ഷിക്കണ്ട. അഹങ്കാരത്തോടെ കയറി ചെന്ന് തന്നിഷ്ടപ്രകാരം ലക്ഷക്കണക്കിന് രൂപ ഒരു രേഖയില്ലാതെ കൈപ്പറ്റിക്കൊണ്ടിരുന്ന പഴയ ശിവാനിയായിട്ടാണ് ഓഫീസിലേക്കുള്ള നിന്റെ വരവെന്ന് കരുതിയെങ്കിൽ തെറ്റി. ജൂനിയർ മാനേജറായിട്ടാണ് പോസ്റ്റിംഗ്. അതുകൊണ്ട് ഏറ്റവും താഴെത്തട്ടിലുള്ള ജോലി മുതല് നീ ചെയ്യേണ്ടി വരും. അതിലൊന്നും എന്റെ കുട്ടിക്ക് ഒരു വിരോധം ഉണ്ടാകാൻ വഴിയില്ല. പണ്ട് ആവശ്യത്തിന് ജോലിക്കാരില്ലായിരുന്നപ്പം ഓഫീസിലെ തറ തുടച്ച കാര്യം വരെ ഞാൻ ഇവക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതല്ലേ മോളെ ഈ ബിസിനസ് മാനേജ്മെന്റ്? ഒക്കെ ശരിയായിരിക്കും, പക്ഷേ നമുക്ക് ആവശ്യത്തിന് വർക്കേഴ്സ് ഉണ്ടല്ലോ, അല്ലേ ഏട്ടാ? ആവശ്യത്തിന് ജോലിക്കാരുണ്ടോ ഇല്ലയോ എന്നതല്ല വിഷയം. വർക്ക് ചെയ്യാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ മേലുദ്യോഗസ്ഥർ പറയുന്ന ഏത് ജോലിയും നീ ചെയ്യേണ്ടി വരും. ഒക്കെ ഞാൻ ചെയ്തോളാം, പക്ഷേ എന്നെ അപമാനിക്കരുതെന്ന് ഏട്ടൻ കാവ്യച്ചയോട് പറയണം. നിന്നെ ഒരു നല്ല പെൺകുട്ടിയായി മാറ്റിയെടുക്കാൻ വേണ്ടതൊക്കെ ചെയ്യാൻ ഞാൻ അവൾക്ക് അധികാരം കൊടുത്തിട്ടുണ്ട്. ജോലി ചെയ്യുന്നത് അപമാനമാണെന്ന് നിന്റെ തോന്നല് ആദ്യം മാറേണ്ടത്. ഏത് ജോലിക്കും അതിൻ്റെതായ അന്തസ്സുണ്ടെന്ന് നീ മനസ്സിലാക്കിയാൽ ഓഫീസിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. മറിച്ച് അലംഭാവം കാണിച്ച ചിലപ്പോ അപമാനിക്കപ്പെട്ടെന്നിരിക്കും. ഇനി മുതൽ ജോലിയിൽ ഒരു ഉപേക്ഷയും വിചാരിക്കില്ല. നീ നോക്കിക്കോ, അധികം വൈകാതെ ഇവിടെ ജൂനിയർ മാനേജറിൽ നിന്ന് ഉയർന്ന സീനിയർ മാനേജരാവും, അല്ലേ മോളെ? നിനക്കെന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പറയാം. എനിക്കൊരു എതിർപ്പില്ല. ഏട്ടന്റെ കൂടെ ഓഫീസിൽ പോവാന്ന് കരുതി ശിവേട്ടൻ വിളിച്ചിട്ടും പോവാതിരുന്നതാ ഞാൻ. അതിന്റെ ഒരു നിരാശയുണ്ട്. കാണും, എന്റെയും കാവ്യയുടെയും കൂടെ ചെന്നിറങ്ങിയ ഓഫീസിലെ അടുത്ത സ്ഥാനക്കാരിയാവുന്നുള്ള പ്രതീക്ഷയല്ലേ തകർന്നടിഞ്ഞു പോയത്. ഏട്ടന്റെയും കാവ്യച്ചയുടെയും കൂടെ പോവാന്ന് കരുതിയത് ഏതെങ്കിലും തരത്തിൽ മുതലെടുക്കാൻ വേണ്ടിയല്ല, നിങ്ങളോടുള്ള എന്റെ സ്നേഹം കൊണ്ടാ. കൂടുതൽ അഭിനയിക്കണ്ട നീ. എന്നോട് ഈ കുടുംബത്തോടും നിനക്ക് സ്നേഹം ഉണ്ടെങ്കിൽ ആദ്യം നിന്റെ കൂട്ടുകാരി നീതു ഇവിടെ നിറക്ക്, എന്നിട്ട് പ്രദർശിപ്പിക്കാൻ വാ നിന്റെ സ്നേഹ നാടകം. എന്തായാലും ഇനി നിന്ന നിന്റെ ഓഫീസിൽ പോക്ക് മുടങ്ങും മോളെ. സമയത്ത് ജോയിൻ ചെയ്തില്ലെങ്കിലേ സിദ്ധുവിന് ദേഷ്യം വരും. നീ ഇന്നലെ വരെ കണ്ട സിദ്ധുവിനെ ആയിരിക്കില്ല ഇന്ന് കാണാൻ പോകുന്നത്. എന്നാ ഞാൻ ഇറങ്ങാം. പാവം, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, എന്താ ചെയ്യുക? ജീവിതത്തിന്റെ കയ്പ് എന്താണെന്ന് അവൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അയ്യോ, എന്താ മോളെ, എന്താ പറ്റിയത്? കാലൊന്ന് സ്ലിപ്പായതാ. തലയിറക്കം വല്ലതും ഉണ്ടോ? ഏയ്, ഒന്നുമില്ല ചമ്മേ, കാലൊന്ന് സ്ലിപ്പായി പോയതാ. അല്ലേലും നീ അങ്ങനെ പറയൂ. കണ്ണാ, ഇവക്ക് നല്ല ക്ഷീണമുണ്ട്, ഏതെങ്കിലും ആശുപത്രി കാണിച്ച് പരിശോധിച്ചിട്ടേ ഓഫീസിൽ പോകാവൂ. ശരി അച്ഛമ്മ. ഹോസ്പിറ്റൽ കേസൊക്കെ അവിടെ നിൽക്കട്ടെ. അച്ഛമ്മ നന്നായിട്ട് എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ. എന്റെ അനുഗ്രഹം എപ്പോഴും നിന്റെ കൂടെ ഇല്ലേ മോളെ? അങ്ങനെ പറഞ്ഞാ പറ്റില്ല, വീട്ടിലെ ഒരു പതിവായത്. പ്രധാന കേസുകൾ വാദിക്കുന്ന ദിവസങ്ങളിൽ എനിക്ക് മുത്തശ്ശന്റെ അമ്മയുടെ അനുഗ്രഹം വേണം. അതൊരു ധൈര്യമാ. ഇവിടെ ഇപ്പോ ഇതൊരു പുതിയ തുടക്കമല്ലേ അച്ഛമ്മ? ശരി, നിന്റെ ഇഷ്ടം, എല്ലാ അനുഗ്രഹവും ഉണ്ടാവും. അമ്മയുടെ മുത്തശ്ശന്റെ ഒക്കെ അനുഗ്രഹം വാങ്ങിയില്ലേ? കാറില് കയറിയിട്ട് വിളിക്കാന്ന് കരുതി അച്ഛമ്മ. എങ്കിൽ ശരി, പോയിക്കോ.
ആശുപത്രി കയറുന്ന കാര്യം മറക്കല്ലേ. ശരി അച്ഛ. ഈശ്വര, എന്റെ കുട്ടികൾക്കൊരാപത്തും വരുത്തല്ലേ. ഏത് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത്? ഹോസ്പിറ്റലൊന്നും പോകേണ്ട കാര്യമില്ല, എന്റെ കാലൊന്നിടറി വീഴാൻ തുടങ്ങിയതാ. അതല്ലെന്നല്ലേ അച്ഛമ്മ പറയുന്നത്? വീഴാൻ തുടങ്ങി എന്നേക്കാൾ നിശ്ചയാണോ കണ്ടതെന്ന് അച്ഛമ്മയ്ക്ക്? അല്ല, എന്നാലും കാലിടറിയതാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അച്ഛമ്മയോട് തർക്കിക്കണ്ടെന്ന് കരുതി ഞാൻ വാദിച്ചില്ലെന്നേ ഉള്ളൂ. ശരിയാണല്ലോ അല്ലേ? അതെന്നെ, ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ നമുക്ക് ഇറങ്ങാം. അവളും ഓഫീസിലേക്കല്ലേ, അവളെ കൂടി കൊണ്ടുപോകരുതോ? എന്തിന്? ഓട്ടോയിലോ ബസ്സിലോ വന്നാ മതിയെന്ന് ഞാൻ തന്നെ അവളോട് പറഞ്ഞു. എന്തിനാ ഇങ്ങനെ ഒരു വാശി? ഇനി ഇത്തിരി വാശി നമുക്കും വേണം കാവ്യം, അല്ലെങ്കിലേ എല്ലാരും കൂടെ തലേക്കേറി നേരങ്ങും. വല്ലപ്പോഴും അല്ലേ ഉള്ളൂ നമ്മുടെ ഈ യാത്ര, അതിനിടയില് കട്ടുറുമ്പുകൾ ആരും വേണ്ട. ജോയിൻ ചെയ്യാൻ ശിവാനി ലേറ്റ് ആവും, അതിന്റെ പേരില് വഴക്ക് പറയണം. അതൊന്നും വേണ്ട. വേണം, നിനക്ക് മടിയാണെങ്കിൽ അത് ഞാൻ ചെയ്യും. വരുമ്പോ ഇരിക്കാറുള്ള ക്യാബിനേത്? ഈ ഓഫീസിൽ അച്ഛമ്മ മാത്രം ഇരുന്നിട്ടുള്ള ചേറ, ഇനി അതിലിരിക്കേണ്ടത് കാവ്യാണ്. അയ്യോ, അതൊന്നും വേണ്ട, ഞാൻ വേറെ എവിടെയെങ്കിലും ഇരുന്നോളാം. ഓഫീസിന്റെ ചുമതല കൈ കിട്ടിയപ്പോ എന്നെ പിടിച്ച് വിരട്ടി സിഇഒ കസേരയിൽ ഇരുത്തിയ കാവ്യ തന്നെയാണോ ഇത്? ഞാൻ കരുതിയത് ആത്മവിശ്വാസത്തോടെ അച്ഛമ്മയുടെ ചെയറിൽ ഇരിക്കുന്ന. അന്നത്തെ ഇവളുടെ ഗൗരവം നിന്നെ ഇവിടെ തിരിച്ചെത്തിക്കാനുള്ള നമ്പറല്ലായിരുന്നു. അച്ഛമ്മ ഇരുന്ന കസേര എന്നൊക്കെ കേട്ടപ്പോ പാവത്തിന്റെ ധൈര്യമൊക്കെ ചോർന്നുപോയി. എന്റെ ധൈര്യത്തിനും ആത്മവിശ്വാസത്തിനൊന്നും ഒരു കുറവുമില്ല. ചെയറിലിരിക്കാത്തത് അതിനോടുള്ള ബഹുമാനം കൊണ്ടാണെന്ന് കരുതിയാ മതി. അർഹതപ്പെട്ടെടുത്തിരിക്കാൻ ബഹുമാനം ഒരു തടസ്സം ആവണ്ട. യു ഡിസേർവ് ഇറ്റ്. എന്നാലും ഇന്നൊരു ദിവസത്തേക്ക് കണ്ണേട്ടനിരിക്കെ. അച്ഛമ്മ ഇരുത്തിയത് എന്നെയല്ല, നിന്നെ. യുവറാണിയുടെ സിംഹാസനം കൊള്ളാം അല്ലേ സിദ്ധു? അടിയങ്ങൾ എന്താണാവോ ചെയ്തു തരേണ്ടത്? ഉണർത്തിച്ചാലും യുവറാണി. പത്രയുടെ യോഗത്തിന് സാമന്തന്മാർ ഹാജരായിട്ടുണ്ടോന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയാലും ആര്യപുത്ര. ജോയിൻ ചെയ്യാൻ ശിവാനി വന്നിട്ടുണ്ട്. ഇത്ര പെട്ടെന്ന് എത്തിയോ? ഇനി എങ്ങനെ ലേറ്റ് ആയതിന് വഴക്ക് പറയും. ഒന്ന് വെറുതെ ഇരിക്കെ കണ്ണേട്ട, അവളോട് വരാൻ പറയും. ഓക്കെ മാഡം. സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വിശദമായിട്ട് പരിശോധിച്ച് ജാഡയായിട്ടിരുന്നോളൂ. എന്റെ അനിയത്തിയാണെന്നുള്ള ഒരു സെന്റിമെന്റ്സും വേണ്ട.
അതൊക്കെ കാവ്യക്കറിയാം, നീ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയാണോ ഒരു ഓഫീസിലേക്ക് കയറി വരുന്നത്? ഓഫീസ് മാനേഴ്സ് എന്താണെന്ന് പോലും അറിയാതെയാണോ ജോലി ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത്? നോ മോർ എക്സ്പ്ലനേഷൻ. മേലധികാരികൾ ഇരിക്കുന്ന ക്യാബിനിലേക്ക് വരുമ്പോ അനുവാദം ചോദിച്ചിട്ടേ കയറാവൂ. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം ഏട്ടാ. പറ്റില്ല, ഗെറ്റ് ഔട്ട് ആൻഡ് ആസ്ക് പെർമിഷൻ ടു ഗെറ്റ് ഇൻ. ഓക്കേ. വൈകുന്നേരം ഓഫീസില് ഭരണം കഴിഞ്ഞെത്തുന്ന കാവ്യയെ കാത്തിരിക്കുന്നത് വലിയ തിരിച്ചടികളാണ്. നാണം കെട്ട് അവളെ നീശ്വരം മഠം വിട്ടിറങ്ങും.